നമസ്കാരം. ഒരു ഭാഗത്ത് മതനിന്ദകളുടെ പേരിൽ പീഡനം, മറുഭാഗത്ത് മരണവിധികൾ, മറ്റൊരിടത്ത് പലായനം, വേറെ ഒരിടത്ത് വംശഭീഷണി. ലോകമെങ്ങും ക്രിസ്തുനാമം പേറുന്നവർക്ക് സഹനകാലവും പീഡാനേരങ്ങളും അകലുന്നില്ല. എങ്കിലും അവർ ക്രിസ്തുവിൽ പ്രത്യാശിക്കുന്നു, പീഡയെ അതിജീവിക്കുന്നു. ആ സങ്കീർണതകളും പ്രത്യാശയുടെ തിരുവട്ടവും വാർത്തകളായി, പ്രാർത്ഥനാധ്വനികളായി ഞങ്ങൾ പ്രേക്ഷക സമക്ഷം എത്തിക്കുകയാണ് ഈ പ്രതിവാര വാർത്താ ബുള്ളറ്റിനിലൂടെ. ഏവർക്കും വീക്ക്ലി റൗണ്ടപ്പിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പാകിസ്ഥാനിൽ മതനിന്ദ കുറ്റത്തിന് വധശിക്ഷ വിധിക്കപ്പെട്ട ക്രൈസ്തവ ദമ്പതികൾ, ഇരുവരും വ്യാജ കുറ്റത്താൽ അകപ്പെട്ടവർ. നിയമ പോരാട്ടവുമായി ബ്രിട്ടീഷ് പാകിസ്ഥാനി ക്രിസ്ത്യൻ അസോസിയേഷൻ. ക്രൈസ്തവ നേതാക്കൾ ഇനിയും ഉണർന്നെഴുന്നേറ്റില്ലെങ്കിൽ തങ്ങൾക്ക് സഹായിക്കുവാൻ കഴിഞ്ഞെന്ന് വരില്ലെന്ന് സൗത്ത് ഓസ്ട്രേലിയൻ ഇസ്ലാമിക് അസോസിയേഷൻ പ്രസിഡന്റ്. സുഡാൻ തടവറയിൽ കഴിഞ്ഞ 13 ക്രൈസ്തവരെ ഉപാധികളോടെ മോചിതരായി. ക്രിസ്തുവിനെ ഉപേക്ഷിക്കാൻ നിർബന്ധിച്ചതിനെ തുടർന്ന് അവർ തടവറയിൽ അനുഭവിച്ചത് കഠിന പീഡ. ആഫ്രിക്കൻ രാജ്യമായ കോംഗോയിൽ എബോള പടർന്നു പിടിക്കുന്നു. മരണം 1010 കടന്നു. ജനത്തെ കൂട്ടമായി മരണം കീഴടക്കിയേക്കാമെന്ന ആശങ്കയിൽ ലോകാരോഗ്യ സംഘടന. നൈജീരിയയിലെ കടുനയിൽ രാത്രി ഗാന പരിശീലനത്തിനിടെ പാസ്റ്റർ ഉൾപ്പെടെ 17 വിശ്വാസികളെ ഇസ്ലാമിക് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയി. ബന്ദികളെ കണ്ടെത്താനോ തീവ്രവാദികൾ പ്രതികരിക്കാനോ തയ്യാറായിട്ടില്ലെന്നും റിപ്പോർട്ട്. ബൈബിൾ വായനയും പ്രാർത്ഥനയും തൻ്റെ ദിനചര്യയുടെ ഭാഗമെന്ന YSR കോൺഗ്രസ് നേതാവ് ജഗൻമോഹൻ റെഡ്ഡി. ജഗൻ ഇനി ആന്ധ്രയുടെ മുഖ്യമന്ത്രി കസേരയിലേക്ക്. കുവൈറ്റിൽ 550,000 വിദേശികളുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കി. സൗദി പ്രിവിലേജ്ഡ് ഇഖാമയിൽ പ്രതീക്ഷയുമായി മലയാളി വ്യവസായികൾ. തൊഴിൽ നൽകാനും തൊഴിലെടുക്കാനുമുള്ള അനുമതി സഹായകമാകുമെന്നും പ്രതീക്ഷ. സ്പെഷ്യൽ സ്റ്റോറി, ചെറിയ സൺഡേ സ്കൂളിലെ വലിയ അധ്യാപകൻ. വാർത്താ വിശദാംശങ്ങളിലേക്ക്. പാകിസ്ഥാനിൽ വിവാദ മതനിന്ദ നിയമത്തിൻ്റെ ഇരകളായി വധശിക്ഷ കാത്തു കഴിയുന്ന ക്രൈസ്തവ ദമ്പതികളുടെ വാർത്തയും ആസിയ ബിബിക്ക് പിന്നാലെ പുറത്തുവരുന്നു. ഇരുവരും നിയമ പോരാട്ടത്തിനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ. വ്യാജക്കേസ് ചമച്ച് ഇസ്ലാം വിശ്വാസിയായ ഒരു അയൽക്കാരൻ നൽകിയ പരാതിയിലാണ് ക്രൈസ്തവ ദമ്പതികളായ ഷഫ്ഖത്ത് മസീഖ്, ഭാര്യ ഷഗുപ്ത കൗസർ എന്നിവർ തടവറയിലായത്. നിരക്ഷരയായ കൗസർ ഖുറാനും ഇസ്ലാമിനുമെതിരായ സന്ദേശങ്ങൾ മൊബൈലിൽ നിന്ന് മെസ്സേജായി അയച്ചെന്നാണ് കേസ്. പഞ്ചാബ് പ്രവിശ്യയിലെ ഗോജറു പട്ടണക്കാരന് ഷഫ്ഖത്തും കൗസറും കുട്ടികൾ തമ്മിലുള്ള വഴക്കിൻ്റെ പേരിൽ മുഹമ്മദ് ഹുസൈൻ എന്ന ആളാണ് ഇവർക്കെതിരെ മോസ്കിൽ പരാതിപ്പെട്ടത്. മതപുരോഹിതർ ഇടപെട്ടതോടെ സംഭവം മതനിന്ദ കുറ്റമായി മാറുകയായിരുന്നു. പിന്നീട് തൽപര കക്ഷികൾ ഇതേറ്റെടുത്ത് കടുത്ത കുറ്റമാക്കി തീർക്കുകയായിരുന്നു. കുട്ടികൾ തമ്മിലുള്ള നിസ്സാര വഴക്കിനെ പെരുപ്പിച്ച് ഇവരെ ഇല്ലായ്മ ചെയ്യാൻ മറ്റൊരാളെ ഉപയോഗിച്ച് ഇവർക്കെതിരെ മതനിന്ദ കുറ്റം ഉണ്ടാക്കുകയായിരുന്നു. ഇതിനുവേണ്ടി കൗസറിന്റെ ഐ ഡി കാർഡ് മോഷ്ടിച്ചാണ് സിം വാങ്ങി സന്ദേശം അയച്ചത്. കൗസറിന്റെ ഐഡന്റിറ്റി നമ്പർ ഉപയോഗിച്ച് വ്യാജമായി സിം കാർഡ് വാങ്ങി ഒരു അയൽക്കാരനാണ് കേസിന് കാരണമായ സന്ദേശങ്ങൾ അയച്ചതെന്ന് പിന്നീട് കണ്ടെത്തിയെങ്കിലും കോടതിയിൽ അത് വിലപ്പോയില്ല. കൗസറിന് വിദ്യാഭ്യാസമില്ലെന്നും എഴുതാൻ അറിയില്ലെന്നുമൊക്കെ അഭിഭാഷകൻ വാദിച്ചുവെങ്കിലും കോടതി അത് ചെവിക്കൊണ്ടില്ല. 2014 തോബ തേക് സിംഗ് ജില്ലാ കോടതിയിലെ ജഡ്ജി മിയാൻ അമീർ ഹബീബ് ഇവർക്ക് വധശിക്ഷ വിധിക്കുകയായിരുന്നു. വളരെ വേദനാജനകമാണ് ഇവരുടെ ജീവിതാവസ്ഥകൾ. ആസിയ ബിബി കഴിഞ്ഞ മുൾട്ടാനിലെ ജയിലിലാണ് കൗസർ ഇപ്പോൾ. അവിടെ നിന്ന് 240 km അകലെ ഫൈസലാബാദ് ജയിലിൽ ഭർത്താവ് ഷഫ്ഖത്തും കഴിയുന്നു. അരയ്ക്ക് കീഴെ തളർന്നയാളാണ് ഷഫ്ഖത്ത് മസീഹ്. കൗസർ അവിടെ സെന്റ് ജോൺസ് ഗേൾസ് ഹൈസ്കൂളിൽ ആയയായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ഇപ്പോൾ 9 മുതൽ 15 വരെ വയസ്സുള്ള 4 കുട്ടികൾ ഇവർക്കുണ്ട്. കൗസറിന്റെ ഭർത്തൃ സഹോദരിയുടെ തണലിലാണ് ഇപ്പോൾ ഈ കുട്ടികൾ. ബ്രിട്ടീഷ് പാകിസ്ഥാനി ക്രിസ്ത്യൻ അസോസിയേഷനാണ് ഇപ്പോൾ ഇവരുടെ കാര്യത്തിൽ ഇടപെട്ടിരിക്കുന്നത്. ഇവരുടെ പേരിലുള്ള കേസ് കെട്ടിച്ചമച്ചതാണെന്ന് ഇപ്പോൾ ഇവരുടെ അഭിഭാഷകനും ആസിയയ്ക്ക് വേണ്ടി കോടതിയിൽ വാദിക്കുകയും ചെയ്ത അഡ്വക്കേറ്റ് സൈഫുൾ മാലിക് പറയുന്നു. ദമ്പതികളുടെ മോചനത്തിനായി പ്രാർത്ഥനയുടെ നിയമ പോരാട്ടം തുടരുകയാണ് ബ്രിട്ടീഷ് പാകിസ്ഥാനി ക്രിസ്ത്യൻ അസോസിയേഷൻ. ഇന്റർനാഷണൽ ഡെസ്ക്, ഹാവസ് ന്യൂസ്. ആഗോളതലത്തിൽ ശക്തി ആർജിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക് തീവ്രവാദം എന്ന ഗുരുതര ഭീഷണിയെപ്പറ്റി ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർക്ക് അടിയന്തര മുന്നറിയിപ്പ് നൽകുകയാണ് ഓസ്ട്രേലിയയിൽ നിന്നുള്ള മുസ്ലിം ഗ്രന്ഥകാരനും സൗത്ത് ഓസ്ട്രേലിയൻ ഇസ്ലാമിക് അസോസിയേഷൻ പ്രസിഡന്റുമായ മുഹമ്മദ് തൗഹിദി. ക്രൈസ്തവ നേതാക്കളും വിശ്വാസികളും ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഉണർന്നെഴുന്നേൽക്കുന്നില്ലെങ്കിൽ തീവ്രവാദത്തെയും തീവ്രവാദികളെയും വെറുക്കുന്ന മുസ്ലിങ്ങളായ തങ്ങൾക്ക് നിങ്ങളെ സഹായിക്കുവാൻ കഴിഞ്ഞെന്ന് വരില്ലെന്ന് അദ്ദേഹം തുറന്നു പറയുന്നു. ശ്രീലങ്കയിലുണ്ടായ ആക്രമണങ്ങളുടെ തുടർച്ചയായി കൂടുതൽ ആക്രമണങ്ങൾ ഉണ്ടായേക്കുമെന്ന ആശങ്കകൾ വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ CBN സീനിയർ കറസ്പോണ്ടന്റായ ജോർജ് തോമസിന് നൽകിയ അഭിമുഖത്തിലാണ് ദി ട്രാജഡി ഓഫ് ഇസ്ലാം എന്ന പ്രസിദ്ധ ഗ്രന്ഥത്തിന്റെ രചയിതാവായ മുഹമ്മദ് തൗഹിദി ഈ മുന്നറിയിപ്പ് നൽകിയത്.
അപക്വമായ രാഷ്ട്രീയ ഇടപെടലുകളാണ് മതമൗലികവാദികളായ മുസ്ലിങ്ങൾക്ക് തങ്ങളുടെ അപകടകരമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുവാനും പരിപോഷിപ്പിക്കുവാനും അവസരം നൽകുന്നതെന്നും ഇറാഖ്, സിറിയ എന്നിവിടങ്ങളിൽ ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ അധീശത്വം നഷ്ടപ്പെട്ടുവെങ്കിലും അവരെ അനുകൂലിക്കുന്നവരും അവരോട് അനുഭാവം പുലർത്തുന്നവരും ഇപ്പോഴും ആക്രമണങ്ങൾക്ക് പദ്ധതിയിട്ടുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. താനൊരു മുസ്ലിമാണെങ്കിലും ഇസ്ലാമിക മതാധിഷ്ഠിത രാജ്യത്ത് തനിക്ക് ജീവിക്കുവാനും പ്രവർത്തിക്കുവാനും കഴിയില്ലെന്നും ക്രിസ്ത്യൻ രാജ്യങ്ങളിൽ തനിക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പ്രവർത്തനക്ഷമമായ തലച്ചോറുള്ള ഒരു മുസ്ലിമും ഇസ്ലാമിക് സ്റ്റേറ്റ് പോലെയുള്ള തീവ്രവാദി സംഘടനയിൽ പ്രവർത്തിക്കില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത്തരം കാര്യങ്ങൾ കണ്ടിട്ട് തുറന്ന അഭിപ്രായം പ്രകടിപ്പിച്ചതിന്റെ പേരിൽ നിരവധി ഭീഷണി നേരിടുന്ന നേതാവ് കൂടെയാണ് സമാധാനത്തിന്റെ ഇമാം എന്ന പേരിൽ അറിയപ്പെടുന്ന മുഹമ്മദ് തൗഹിദി. ഇന്റർനാഷണൽ ഡെസ്ക്, ഹാർവസ്റ്റ് ന്യൂസ്. സുഡാനിലെ ഡാർഫൂറിൽ കഴിഞ്ഞ 8 മാസമായി തടവറയിലായിരുന്ന 13 ക്രൈസ്തവ വിശ്വാസികളും ജയിൽ മോചിതരായെന്ന് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇസ്ലാം മത വിശ്വാസികളായിരുന്ന ഇവർ വ്യക്തമായ ദൈവിക അനുഭവങ്ങളുടെ പിന്നാലെ ക്രിസ്തുവിശ്വാസം സ്വീകരിച്ചതിനെ തുടർന്നാണ് 13 പേരെയും അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത്. ക്രൂരമായ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടും അതിൽ 9 പേരും ക്രിസ്തീയ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 13 തെക്ക് പടിഞ്ഞാറൻ ഡാർഫൂരിൽ നിന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ഇസ്ലാം വിശ്വാസം ഉപേക്ഷിച്ച് ക്രിസ്തുമതം സ്വീകരിച്ചു എന്ന കുറ്റം ചുമത്തിയാണ് ഇവരെ ജയിലിൽ അടച്ചത്. പിന്നീട് ഇവർക്ക് ക്രൂരമായ പീഡനങ്ങളാണ് ഏൽക്കേണ്ടി വന്നത്. ഇരുട്ടുമുറിക്കുള്ളിൽ നടന്നതൊന്നും പുറം ലോകം അറിയാതിരിക്കുവാൻ ഭരണകൂടവും ശ്രമിച്ചു. മുസ്ലിം മതത്തിലേക്ക് തിരികെ മടങ്ങാൻ തയ്യാറാവാതിരുന്നതിനെ തുടർന്ന് ജയിലറയ്ക്കുള്ളിൽ നടത്തിയ ക്രൂര പീഡനങ്ങളെ താങ്ങുവാനാകാതെ 4 പേർ തങ്ങളുടെ ക്രിസ്തുവിശ്വാസത്തെ തള്ളിപ്പറഞ്ഞിരുന്നു. എന്നാൽ 9 പേർ ഉറച്ചു നിന്നു. അവരുടെ വിശ്വാസത്തെ ഉടയ്ക്കുവാൻ കഴിയില്ല എന്ന് മനസ്സിലായതോടെ ഉപാധികളോടെ ഇവർക്ക് മോചനം അനുവദിക്കുകയായിരുന്നു. കസ്റ്റഡിയിലായിരുന്നപ്പോൾ വിശ്വാസത്തിനെതിരെ മൊഴി നൽകാത്തതിന്റെ പേരിൽ പാസ്റ്റായ ഈദീസ് യൂസഫിനെ പിന്നെയും കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിരുന്നു. എല്ലാ 3 ദിവസം കൂടുമ്പോഴും അധികാരികൾക്ക് മുന്നിൽ ഹാജരായി ഒപ്പുവെക്കണമെന്ന നിർദ്ദേശം നൽകി വിട്ടയക്കുകയായിരുന്നു. ക്രൈസ്തവ വിരുദ്ധ പീഡനങ്ങൾ നേരിടുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ 4-ാം സ്ഥാനത്താണ് സുഡാൻ. 97% മുസ്ലിം വിശ്വാസികളുള്ള രാജ്യത്ത് കടുത്ത വിവേചനങ്ങളെ നേരിട്ടാണ് ക്രൈസ്തവർ പാർക്കുന്നത്. ഇപ്പോഴത്തെ 13 ക്രൈസ്തവരുടെ വിമോചനം രാജ്യത്തെ ക്രൈസ്തവ സമൂഹത്തിന് വലിയ പ്രതീക്ഷ നൽകിയിരിക്കുകയാണ്. ആഫ്രിക്കൻ രാജ്യമായ കോംഗോയിൽ എബോള വൈറസ് മരണം വിതച്ചുകൊണ്ട് പടർന്നു പിടിക്കുന്നു. നിലവിൽ ചുരുങ്ങിയ മാസങ്ങൾക്കുള്ളിൽ 1010 പേർ മരണത്തിന് കീഴടങ്ങിയതായും 1510 കേസുകളിൽ 400 പേരെ രക്ഷിക്കാനായിട്ടുണ്ടെന്നും CNN റിപ്പോർട്ട് ചെയ്തു. കഴിഞ്ഞ 10 ദിവസങ്ങൾക്കുള്ളിൽ വൈറസ് വൻതോതിൽ വർദ്ധിക്കുന്നതായി ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലാണ് രാജ്യത്തെ എബോള വൈറസിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. ലോകാരോഗ്യ സംഘടനാ പ്രവർത്തകർ വൈറസിന്റെ അപകട സാധ്യത മനസ്സിലാക്കി ഇതിനകം യുദ്ധകാലാടിസ്ഥാനത്തിൽ 10 ലക്ഷത്തോളം പേർക്ക് പ്രതിരോധ കുത്തിവയ്പ് നൽകിയിട്ടുണ്ട്. രാജ്യത്ത് നിലനിൽക്കുന്ന ആഭ്യന്തര യുദ്ധവും കലാപവും മൂലം ആരോഗ്യ പ്രവർത്തകർക്ക് കാര്യമായി പ്രവർത്തിക്കാൻ കഴിയുന്നില്ലെന്നാണ് റിപ്പോർട്ട്. ഇത് മുഖാന്തരം മരണസംഖ്യ കൂടുകയാണ്. ഈ വർഷം 119 പേരെ വൈറസ് ബാധയുള്ളവരായി കണ്ടെത്തിയെന്നും അതിൽ 90%+ മരിക്കുകയോ രക്ഷപ്പെടാനാവാത്ത വിധം ഗുരുതരാവസ്ഥയിൽ കഴിയുകയോ ചെയ്യുന്നതായി ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കുന്നു. ജനങ്ങൾ ചികിത്സയ്ക്കും പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും സഹകരിക്കാത്തത് നിമിത്തം മരണം വലിയൊരു ജനാവലിയെ തന്നെ കവർന്നേക്കാമെന്ന ആശങ്കയിലാണ് ലോകാരോഗ്യ സംഘടന. ഇന്റർനാഷണൽ ഡെസ്ക്, ഹാർവസ്റ്റ് ന്യൂസ്. നൈജീരിയയിലെ കടുന സംസ്ഥാനത്ത് രാത്രി വൈകി ഗാനപരിശീലനം നടത്തുകയായിരുന്ന ഒരു സഭയിലെ പാസ്റ്റർ ഉൾപ്പെടെ 17 വിശ്വാസികളെ ഇസ്ലാമിക് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയതായി റിപ്പോർട്ട്. കടുനയിലെ ബിർണിൻ ഗ്വാരിയിലെ ഡാങ്കടയിലുള്ള വിന്നിംഗ് മോൾ എന്ന ഇവാഞ്ചലിക്കൽ ചർച്ചിലെ പാസ്റ്റർ റവറണ്ട് സക്രിയ ഇടോയും അദ്ദേഹത്തിൻ്റെ മകളുമടങ്ങുന്ന 17 ക്രൈസ്തവരെയാണ് തീവ്രവാദികൾ തട്ടിയെടുത്തത്. ആക്രമണത്തിനിടെ എതിർക്കാൻ ശ്രമിച്ച ഒരാൾ കൊല്ലപ്പെട്ടതായി വിവരമുണ്ട്. ഇവരെക്കുറിച്ച് യാതൊരു വിശദാംശങ്ങളും ലഭിച്ചിട്ടില്ലെന്നും തട്ടിക്കൊണ്ടുപോയവരുമായി ബന്ധപ്പെടാൻ സർക്കാർ അധികൃതർക്ക് ഇനിയും കഴിഞ്ഞിട്ടില്ലെന്നുമാണ് നൈജീരിയൻ ദിനപത്രമായ ഇതി കേബിൾ റിപ്പോർട്ട് ചെയ്തത്. May 19 ഞായറാഴ്ച പുലർച്ചെ ചർച്ചിൽ നടന്ന ഗാന ശുശ്രൂഷ പരിശീലനത്തിനിടെയാണ് ആയുധധാരികളായ 30 ഫുലാനി തീവ്രവാദികൾ ആരാധനാലയം വളഞ്ഞ് അകത്ത് പ്രവേശിച്ചതെന്ന് ദൃക്സാക്ഷി പോലീസിനോട് പറഞ്ഞു. പാസ്റ്റർ സക്കറിയുടെ മകളടക്കം 11 പെൺകുട്ടികളും 5 പുരുഷന്മാരുമാണ് ഗായക സംഘത്തിലുണ്ടായിരുന്നത്. കടുനയിലെ പ്രാദേശിക ഭരണ സംവിധാനമായ ഇഗാബി ഭരണപരിധിയിൽ വരുന്നതാണ് ബിർണിൻ ഗ്വാരിയിലെ ഡാങ്കഡേവ് എന്ന പ്രദേശം. ആഫ്രിക്കയിൽ സുവിശേഷീകരണ ദൗത്യത്തിൽ നിർണായക ഇടപെടൽ നടത്തുന്ന ഇവാഞ്ചലിക്കൽ സഭാ സമൂഹത്തിന്റെ ഭാഗമാണ് വിന്നിംഗ് ഓൾ സഭ. ദിവസങ്ങൾ പിന്നിട്ടും ഇവരെ കണ്ടെത്താനോ തീവ്രവാദികൾ പ്രതികരിക്കാനോ തയ്യാറായിട്ടില്ലെന്ന് ദി കേബിൾ റിപ്പോർട്ട് ചെയ്തു. കാണാതായവരെക്കുറിച്ചുള്ള ആശങ്കയിലാണ് സഭയും പ്രദേശവാസികളും.
തീവ്രവാദികളെ നേരിടാൻ പ്രാപ്തമല്ലാത്ത ദുർബലമായ ഭരണ സംവിധാനത്തിന് കീഴിൽ വലിയ പ്രതിസന്ധി നേരിടുകയാണ് രാജ്യത്തെ ക്രൈസ്തവർ. ഇന്റർനാഷണൽ ഡെസ്ക്, ഹാവസ്റ്റ് ന്യൂസ്. ബൈബിൾ വായനയും പ്രാർത്ഥനയും തൻ്റെ ദിനചര്യയുടെ ഭാഗമെന്ന് പറഞ്ഞ് തൻ്റെ മതവിശ്വാസം വെളിപ്പെടുത്തിയ ആന്ധ്രയുടെ YSR കോൺഗ്രസ് നേതാവ് ജഗൻമോഹൻ റെഡ്ഡി ഇനി മുഖ്യമന്ത്രി കസേരയിലേക്ക്. ഇലക്ഷൻ പ്രചരണത്തിൻ്റെ ഭാഗമായി CNN ന്യൂസ് 18 പിന്നീട് NDTV നൽകിയ അഭിമുഖത്തിലാണ് ജഗൻമോഹൻ തൻ്റെ ആത്മീയ വിശ്വാസം തുറന്നു പറഞ്ഞത്. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ദിനം പ്രതി ബൈബിൾ വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പ്രതികാരം ചെയ്യുക എന്നത് തൻ്റെ മാർഗമല്ലെന്നും രാഷ്ട്രീയ പകപോക്കൽ നടത്തുന്നവരോട് പോലും ക്ഷമിച്ചെന്നും ആരോടും പകയോ പ്രതികാരമോ ചെയ്യുക എന്നത് തൻ്റെ ലക്ഷ്യമല്ലെന്നുമാണ് ജഗമോഹൻ പ്രതികരിച്ചത്. തൻ്റെ പിതാവ് കാട്ടിയ പാതയിലും ആത്മീയ കാഴ്ചപ്പാടിലും തുടരുവാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും ജഗൻ പറഞ്ഞു. വിശുദ്ധ ബൈബിൾ നൽകുന്ന കാഴ്ചപ്പാടിലൂടെ ജീവിച്ചയാളാണ് തൻ്റെ പിതാവെന്നും ക്ഷമിക്കാനും സഹിക്കാനും സ്നേഹിക്കാനും അദ്ദേഹം കാട്ടിയ മാതൃക അനുകരണീയമാണെന്നും ജഗൻ പറഞ്ഞു. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന രാജശേഖര റെഡ്ഡിയുടെ മകനായ ജഗൻ ഇന്ന് ആന്ധ്രാപ്രദേശ് രാഷ്ട്രീയത്തിലെ അവിഭാജ്യ ഘടകമായി മാറിക്കഴിഞ്ഞു. ലോക്സഭയോടൊപ്പം ഇക്കുറി ആന്ധ്രാപ്രദേശിൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 175 സീറ്റിൽ 149 നേടി YSR കോൺഗ്രസ് ആന്ധ്രയുടെ ഭരണം പിടിച്ചു. ആന്ധ്രയിലെ മുടിചൂടാമനായിരുന്ന ചന്ദ്രബാബു നായിഡുവിൻ്റെ TDP വെറും 25 സീറ്റിൽ ഒതുങ്ങേണ്ടി വന്നു. ഈ വരുന്ന 30 ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായി ജഗൻമോഹൻ റെഡ്ഡി സത്യപ്രതിജ്ഞ ചെയ്യും എന്നാണ് റിപ്പോർട്ട്. നിയമസഭയിലേക്ക് മാത്രമല്ല ലോക്സഭയിലേക്കും 25 സീറ്റുകളിൽ 22 ജഗന്റെ YSR കോൺഗ്രസ് നേടി. ജഗൻമോഹന്റെ സഹോദരി ഭർത്താവ് അനിൽകുമാർ ആന്ധ്രയിലെ അറിയപ്പെടുന്ന സുവിശേഷ പ്രഭാഷകനാണ്. നാഷണൽ ഡെസ്ക്, ഹാർവസ്റ്റ് ന്യൂസ്. ഇനി അറബിൻ വാർത്തകൾ. കുവൈത്തിൽ 5.5 ലക്ഷത്തോളം വിദേശികളുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കിയതായി ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. വിദേശികൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നൽകുന്നതിനുള്ള നിബന്ധനകൾ കർശനമാക്കുമെന്നും മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചു. രാജ്യത്തു നിന്ന് നാടുകടത്തപ്പെട്ടവർ, സ്ഥിര താമസത്തിന് നാട്ടിലേക്ക് പോയവർ, നിയമവിധേയമല്ലാതെ ലൈസൻസ് സമ്പാദിച്ചവരടക്കമുള്ളവരുടെ ലൈസൻസുകളാണ് റദ്ദാക്കിയിട്ടുള്ളത്. നിലവിൽ ഇരുചക്രവാഹന ലൈസൻസ് കൂടാതെ രാജ്യത്ത് വിദേശികളും സ്വദേശികളുമായി ആകെ 13,60,000 പേർക്കാണ് ലൈസൻസ് ഉള്ളത്. ഇവരിൽ 6,22,744 പേർ സ്വദേശികളാണ്. 7,38,404 വിദേശികളും ഡ്രൈവിംഗ് ലൈസൻസ് കരസ്ഥമാക്കിയിട്ടുണ്ട്. പുതിയ ലൈസൻസുകൾ അനുവദിക്കുന്നതിനും നിലവിലുള്ളവ പുതുക്കുന്നതിനുമുള്ള മാനദണ്ഡങ്ങളും കർശനമാക്കുകയാണ്. ഇനി നിയമവിധേയമല്ലാതെ സമ്പാദിച്ച ലൈസൻസുകൾ പിടിച്ചെടുക്കുമെന്നും ഇതിനായി പ്രത്യേക പരിശോധനകൾ ആരംഭിക്കുകയാണെന്നും ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക്, ഹാർവസ്റ്റ് അറേബ്യ. വിദേശികൾക്ക് പ്രിവിലേജ്ഡ് ഇഖാമ, അതായത് ഉന്നത ശ്രേണിയിലുള്ള താമസരേഖ നൽകാനുള്ള സൗദിയുടെ തീരുമാനത്തെ സ്വാഗതം ചെയ്ത് മലയാളി വ്യവസായികൾ. പ്രാദേശിക സ്പോൺസർ ഇല്ലാതെ വിദേശികൾക്ക് സൗദിയിൽ ദീർഘകാലം താമസിക്കാനും വ്യവസായങ്ങൾ തുടങ്ങാനും സ്ഥലവും കെട്ടിടവും വാഹനങ്ങളും ഉൾപ്പെടെ വസ്തുവകൾ സ്വന്തം പേരിൽ വാങ്ങാനും അനുമതി നൽകുന്നതാണ് പദ്ധതി. ഇതിൽ മലയാളികളായ വ്യവസായികൾ നിർണായക സ്വാധീനമാകുമെന്നാണ് കരുതുന്നത്. താൽക്കാലികമായി നൽകുന്ന ഇഖാമയും ഇഷ്ടാനുസരണം ദീർഘിപ്പിക്കാവുന്നതുമായ ഇഖാമയും, ഇങ്ങനെ രണ്ട് തരത്തിലുള്ള ഇഖാമകൾ നൽകാനാണ് മന്ത്രാലയം ഒരുങ്ങുന്നത്. ഇഷ്ടാനുസരണം ദീർഘിപ്പിക്കാവുന്ന ഇഖാമകൾ ലഭിക്കുന്ന വിദേശികൾക്ക് ഒട്ടേറെ ആനുകൂല്യങ്ങളാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. പ്രിവിലേജ്ഡ് ഇഖാമയുടെ സവിശേഷതകൾ ഏറെയാണ്. താമസ വ്യാപാര വ്യവസായ ആവശ്യങ്ങൾക്ക് വീടുകളും ഫ്ളാറ്റുകളും കെട്ടിടങ്ങളും ഭൂമിയും വാഹനങ്ങളും സ്വന്തം പേരിൽ വാങ്ങാം. കുടുംബത്തിന് പുറമെ ബന്ധുക്കൾക്കും വിസ നൽകാം. രാജ്യത്ത് വ്യാപാര മേഖലയിൽ പ്രവർത്തിക്കാം. സ്വകാര്യ സ്ഥാപനങ്ങളിൽ തൊഴിൽ ചെയ്യാം. ഗാർഹിക തൊഴിലാളികളെ അടക്കം റിക്രൂട്ട് ചെയ്യാം. ആവശ്യാനുസരണം സൗദിയിൽ നിന്ന് പുറത്തു പോകാനും രാജ്യത്തേക്ക് മടങ്ങി വരുവാനും അനുമതി. വിമാനത്താവളങ്ങളിലും അതിർത്തി പോസ്റ്റുകളിലും സൗദിക്കുള്ള കൗണ്ടറുകൾ ഉപയോഗിക്കാം. സ്വകാര്യ മേഖലയിൽ ഇഷ്ടാനുസരണം തൊഴിൽ മാറാം. വിസ ഉടമകളെ പോലെ കുടുംബാംഗങ്ങൾക്കും തൊഴിൽ അനുമതിയും തൊഴിൽ മാറുന്നതിനും സ്വാതന്ത്ര്യം. ഇങ്ങനെ അനവധി ആനുകൂല്യങ്ങളാകും പ്രിവിലേജ്ഡ് ഇഖാമ സ്വന്തമാക്കുന്നവർക്ക് ലഭിക്കുന്നത്. അപേക്ഷകർക്ക് മതിയായ കാലാവധിയുള്ള പാസ്പോർട്ട് ഉണ്ടായിരിക്കണം. ബാങ്ക് ഗ്യാരണ്ടിയും ഹെൽത്ത് ഇൻഷുറൻസ് പരിരക്ഷയും അപേക്ഷകർ ഹാജരാക്കണം. അപേക്ഷകരുടെ പേരിൽ ക്രിമിനൽ കേസ് ഉണ്ടാകരുത്. മുമ്പ് നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടവർക്കും ഇഖാമ ലഭിക്കില്ല. ആരോഗ്യ പ്രശ്നങ്ങളും പകർച്ചവ്യാധികൾ ഉള്ളവർക്കും ഇഖാമ അനുവദിക്കില്ല. ആർക്കൊക്കെയാകും ഇത്തരം ഇഖാമ ലഭിക്കുന്നതിൻ്റെ പട്ടിക വൈകാതെ സൗദി പ്രസിദ്ധീകരിക്കും.
ഇതുവരെ വിദേശികളുടെ കുടുംബത്തിന് മാത്രമായിരുന്നു ഇഖാമയിൽ സൗദിയിൽ താമസിക്കുവാൻ അനുമതി നൽകിയിരുന്നത്. ബന്ധുക്കളെയും കൊണ്ടുപോകാൻ കഴിയുമെന്നതും സ്വകാര്യ മേഖലയിലും ബിസിനസ്സിലും മറ്റു വിദേശ തൊഴിലാളികൾക്കും ജോലിയെടുക്കാം എന്നതും പ്രവാസികൾക്ക് അനുകൂല ഘടകമാകയാൽ മലയാളി വ്യവസായികളടക്കം നിരവധി പേർ ഈ ഇഖാമ സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. സൗദിയുടെ അന്തിമ തീരുമാനത്തിനും ഇഖാമയ്ക്കുള്ള യോഗ്യത അറിയാനും കാത്തിരിക്കുകയാണ് അനേകരും. ന്യൂസ് ഡെസ്ക്, ഹാർവെസ്റ്റ് അറേബ്യ. ഇനി സ്പെഷ്യൽ സ്റ്റോറി, ചെറിയ സൺഡേ സ്കൂളിലെ വലിയ അധ്യാപകൻ. ഇന്നും ലോകനിറുകയിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ഒരാൾ ശിഷ്ടകാലം ഒരു സൺഡേ സ്കൂൾ അധ്യാപകനായി സേവനം ചെയ്യുക, അങ്ങനെ അറിയപ്പെടാൻ ഹൃദയംഗമായി ആഗ്രഹിക്കുക, ഇതൊക്കെ അവിശ്വസനീയമായി തോന്നാം. എന്നാൽ അമേരിക്കയുടെ 39-ാമത് പ്രസിഡന്റായിരുന്ന ജിമ്മി കാർട്ടർ ഈ 94-ാം വയസ്സിലും ഊർജ്ജസ്വലനായി പ്രവർത്തിക്കുകയാണ്. ജോർജിയ പ്ലെയിൻസിലെ മാറാനാഥ ബാപ്റ്റിസ്റ്റ് ചർച്ചിലെ സൺഡേ സ്കൂൾ അധ്യാപകനായി. ഒരു വീഴ്ചയെ തുടർന്ന് ഇടുപ്പല്ലിന് തകരാറ് സംഭവിച്ച് ഇപ്പോൾ വിശ്രമത്തിലായിരിക്കുന്ന അദ്ദേഹം ഇനിയും തൻ്റെ സൺഡേ സ്കൂൾ സേവനത്തിലേക്ക് മടങ്ങണമെന്ന അടങ്ങാത്ത ആഗ്രഹത്തിലാണ് ഇപ്പോഴും. 30 വർഷമായി ജോർജിയയിലെ പ്ലെയിൻസ് മാറാനാഥ ബാപ്റ്റിസ്റ്റ് ചർച്ചിലെ സൺഡേ സ്കൂൾ അധ്യാപകനാണ് അമേരിക്കയുടെ 39-ാമത് പ്രസിഡന്റായിരുന്ന ജിമ്മി കാർട്ടർ. ചെറുപ്രായം മുതൽ ദൈവവിശ്വാസത്തിൽ അടിയുറച്ച ജിമ്മി കാർട്ടർ സൺഡേ സ്കൂൾ പഠനത്തിൻ്റെ മഹത്വം ബാല്യത്തിലെ മനസ്സിലാക്കിയ ആളാണ്. ബാല്യത്തിലെ തൻ്റെ മനസ്സിൽ ഉറച്ച ദൈവവചനം അനേകർക്ക് പകർന്നു കൊടുക്കുന്നത് വലിയൊരു ദൗത്യമായാണ് അദ്ദേഹം കണ്ടിരുന്നത്. എന്നാൽ അതിത്ര ഗൗരവമേറിയ സത്യമെന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുത്തത് ഒരു പ്രഭാഷണമായിരുന്നു. ക്രിസ്ത്യാനിയാണെന്ന കുറ്റത്തിന് നിന്നെ അറസ്റ്റ് ചെയ്താൽ ശിക്ഷിക്കാൻ മാത്രം തെളിവുണ്ടാകുമോ എന്ന ചിന്താതലത്തോടെയുള്ള ഒരു സന്ദേശം കേട്ടാണ് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ആഴങ്ങൾ തേടാൻ ജിമ്മി കാർട്ടറെ പ്രേരിപ്പിച്ചത്. അതോടെയാണ് ക്രിസ്ത്യാനി എന്ന പേരിനപ്പുറം ദൈവവചനത്താൽ ജീവിതം നിറയപ്പെട്ടവരായിരിക്കണം ഓരോ ക്രിസ്ത്യാനിയെന്നും മറ്റുള്ളവർ കുറ്റം കണ്ടെത്താത്ത ജീവിതത്തിനുടമകളാകണം ദൈവവിശ്വാസികളെന്നുമുള്ള ബോധം അദ്ദേഹത്തിൽ ഉരുവായത്. അന്ന് മുതലാണ് സൺഡേ സ്കൂൾ അഭ്യസനത്തിൻ്റെ പാത താൻ ഗൗരവമായി തിരഞ്ഞെടുത്തത്. പഠനവും അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഉന്നത സ്ഥാനമാനങ്ങളും ഒടുവിൽ പ്രസിഡന്റ് പദവിയും തന്നെ തേടിയെത്തിയപ്പോഴും സൺഡേ സ്കൂൾ അധ്യാപനമെന്ന മഹത്തായ ശുശ്രൂഷയെ താൻ മറന്നിരുന്നില്ല. പ്രസിഡന്റ് പദവി പൂർത്തിയാക്കി മടങ്ങുമ്പോഴും പിന്നീട് ലഭിച്ച എല്ലാ പദവികൾക്കും അപ്പുറം സൺഡേ സ്കൂൾ അധ്യാപകൻ എന്ന ബഹുമതി നേടാനാണ് അദ്ദേഹം ശ്രമിച്ചത്. രാജ്യത്തെ ബാപ്റ്റിസ്റ്റ് കോൺഗ്രിഗേഷനിൽ ഉന്നത സ്ഥാനങ്ങളും പദവികളും അദ്ദേഹത്തെ തേടിയെത്തിയെങ്കിലും എല്ലാ ഞായറാഴ്ചയും കൃത്യമായി തന്നെ അദ്ദേഹം തൻ്റെ സഭയായ മാറാനാഥ ബാപ്റ്റിസ്റ്റ് ചർച്ചിലെത്തി. കുട്ടികളും മുതിർന്നവരുമെല്ലാം അടങ്ങുന്ന തൻ്റെ ശിഷ്യഗണത്തിന് വിശദമായ പഠനാനുഭവങ്ങൾ പകർന്ന് അദ്ദേഹം ക്ലാസ്സുകളെടുത്തു. താൻ പഠിപ്പിക്കുന്ന ഓരോ വിഷയവും നന്നായി പഠിച്ച് വിശദമായ അറിവുകൾ ശേഖരിച്ച് കുറിപ്പുകൾ ഉണ്ടാക്കി ശരിക്കും പ്രാർത്ഥിച്ചാണ് അദ്ദേഹം തൻ്റെ വിദ്യാർത്ഥികൾക്ക് വേദജ്ഞാനം പകർന്നു നൽകിയത്. സരസമായ സംഭാഷണങ്ങളാൽ വിദ്യാർത്ഥികളെ കയ്യിലെടുക്കാനും അവരുടെ സംശയങ്ങൾക്ക് ദൈവവചനത്തിലൂടെ കൃത്യമായി മറുപടി നൽകാനും അദ്ദേഹം മടിച്ചില്ല, മറന്നില്ല. തന്മൂലം വിദൂരത്ത് നിന്നുപോലും അദ്ദേഹത്തിൻ്റെ സൺഡേ ക്ലാസ്സിൽ പങ്കെടുക്കാൻ ആളുകൾ എത്തിയിരുന്നു. പലപ്പോഴും പങ്കെടുക്കാൻ എത്തുന്നവരുടെ എണ്ണം മുതിർന്നവർ ഉൾപ്പെടെ 700-ൽ അധികമായിരുന്നു. മിസ്റ്റർ ജിമ്മി ഈസ് വൺ ഓഫ് ദി കൈൻഡസ്റ്റ് സദേൺ ജെന്റിൽമൻ ഹു സ്പീക്സ് വാട്ട് ഹി തിങ്ക്സ് stands up for what he believes in. He has a very good possibility of making a tremendous difference in somebody's life now and their future. I don't think once you're a politician you ever get over being a politician. He loves the crowds. Is this exciting? Are you kidding me? I haven't slept for 2 nights. We can't miss out on that opportunity. That's just something that you have to do. It's a once in a lifetime thing. Do you have anyone in your mind against whom you have a grievance that might be resented by you, that you haven't forgiven?
ദൈവത്തെ ജീവിത പങ്കാളിയായി സ്വീകരിക്കാൻ ഓർമ്മപ്പെടുത്തുന്നതിലാണ് അദ്ദേഹം എപ്പോഴും ശ്രദ്ധിച്ചത്. എല്ലാ സമയവും ശിരസ് കുനിച്ച് ദൈവത്തോട് നമുക്ക് പറയുവാൻ കഴിയണം, ദൈവമേ ഞാൻ പ്രശ്നത്തിലാണ്, അങ്ങൻ്റെ ചുമലിൽ വയ്ക്കുവാൻ പോകുന്ന ഭാരം എന്ത് തന്നെയായാലും അത് താങ്ങാനുള്ള ശക്തി എനിക്ക് തരണമേ എന്ന്. സൺഡേ സ്കൂൾ ക്ലാസ്സുകളിൽ അദ്ദേഹം എപ്പോഴും ഒരുവിടുന്ന വാക്കും ഇതായിരുന്നു. കാരണം എപ്പോഴും നാം ദൈവത്തെ കൂടെ കൊണ്ടു നടന്നാൽ നമ്മുടെ ഭാരം അവിടുത്തെ തോളിലേക്ക് പകർന്ന് ധൈര്യത്തോടെയും ആശങ്കയകന്നും ജീവിക്കുവാൻ നമുക്ക് കഴിയുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു. ബാല്യം മുതൽ ദൈവാശ്രയം കൈമുതലായതിനാലാകാം മാരകമായ ക്യാൻസറിൽ നിന്ന് പോലും അദ്ദേഹത്തിന് രക്ഷപ്പെടാനായത്. അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളെയെല്ലാം മരണത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ടും പിന്നീട് അതിക്രൂരമായി ആ ശരീരത്തെ വേട്ടയാടാനെത്തിയിട്ടും അദ്ദേഹം അത്ഭുതകരമായി സൗഖ്യം പ്രാപിച്ച് ജീവിതത്തിലേക്കും തൻ്റെ ദൈവിക ദൗത്യത്തിലേക്കും മടങ്ങി വരികയാണുണ്ടായത്. 1924 October 1 അമേരിക്കൻ സംസ്ഥാനമായ ജോർജിയയിലെ പ്ലെയിൻസിൽ ജനിച്ച ജെയിംസ് ഏൾ കാർട്ടർ എന്ന ജിമ്മി കാർട്ടർ 2 ജോർജിയ സംസ്ഥാന സെനറ്റ് അംഗവും 1971 മുതൽ 1975 ജോർജിയ ഗവർണറുമായി 1977 മുതൽ 1981 അമേരിക്കയുടെ പ്രഥമ പൗരനായി ഉയർത്തപ്പെട്ടത്. ഡെമോക്രാറ്റിക് പാർട്ടി അംഗമായ അദ്ദേഹത്തിൻ്റെ ഭരണകാലയളവിൽ ഒട്ടനവധി വിവാദങ്ങൾക്കും അതിലപ്പുറം അമേരിക്ക കണ്ട ഒട്ടനവധി ജനോപകാരപ്രദമായ ദൗത്യങ്ങൾക്കും തുടക്കം കുറിക്കുവാനിടയായി. 1982 വേദന അനുഭവിക്കുന്ന സമൂഹത്തിന് അത്താണിയാവുക എന്ന ലക്ഷ്യത്തോടെ അദ്ദേഹവും ഭാര്യയും ചേർന്ന് കാർട്ടർ സെൻ്റർ എന്ന ജീവകാരുണ്യ സ്ഥാപനം രൂപീകരിച്ചു. 80 രാജ്യങ്ങളിലായി കഷ്ടത അനുഭവിക്കുന്ന ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തനം വ്യാപിപ്പിച്ചു. 80 രാജ്യങ്ങളിലായി കഷ്ടത അനുഭവിക്കുന്ന ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തനം വ്യാപിപ്പിച്ചു. ആ പ്രവർത്തനങ്ങളെ ഉൾക്കൊണ്ട് 2002 സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തി. മനുഷ്യ അവകാശങ്ങൾ സംരക്ഷിച്ചു നൽകുക, മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ ദുരിത സാഹചര്യങ്ങൾ ഒരു പരിധിവരെയെങ്കിലും അകറ്റുക എന്നീ ലക്ഷ്യങ്ങളാണ് കാർട്ടർ സെൻ്ററിനുള്ളത്. ഈ 94 വയസ്സിലും ജിമ്മി കാർട്ടർ കർമ്മനിരതനാണ്. ഈ കഴിഞ്ഞയിടെ ഒരു വീഴ്ചയെ തുടർന്ന് ഇടുപ്പെല്ലിന് ഒടിവ് പറ്റുകയും ശസ്ത്രക്രിയയ്ക്ക് വിധേയനാവുകയും ചെയ്തിരുന്നു. തന്മൂലം പ്ലെയിൻസിലെ മാറാനാഥ ബാപ്റ്റിസ്റ്റ് ചർച്ച് സൺഡേ സ്കൂൾ അധ്യാപനത്തിൽ നിന്ന് താൽക്കാലിക വിരമിക്കൽ നടത്തിയിരിക്കുകയാണിപ്പോൾ. എത്രയും വേഗം ആരോഗ്യം വീണ്ടെടുത്ത് തങ്ങളുടെ പ്രിയ അധ്യാപകൻ മടങ്ങി വരണേ എന്ന പ്രാർത്ഥനയിലാണ് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ള അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥി സമൂഹം. അതിന് കാരണമുണ്ട്. അധ്യാപന രംഗത്തായാലും കാരുണ്യ പ്രവർത്തനത്തിലായാലും ജിമ്മി കാർട്ടറുടെ സേവനം വ്യത്യസ്തവും ദൈവികത നിറഞ്ഞതുമാണ്. ഒരു ചെറിയ പദവിയോ സ്ഥാനമോ കിട്ടിയാൽ പോലും ദൈവിക കാര്യങ്ങൾക്ക് തടസ്സവാദങ്ങൾ സൃഷ്ടിക്കുന്നവരാണ് നമ്മൾ പലരും. പക്ഷേ സ്ഥാനം കൊണ്ടും മാനം കൊണ്ടും ലോകം നെറുകയിൽ ഇന്നും നിലകൊള്ളുന്ന അമേരിക്കയുടെ പ്രസിഡൻ്റായിരുന്ന ഒരാൾ സൺഡേ സ്കൂൾ അധ്യാപകനാവുക, അത് അവിശ്വസനീയം തന്നെയാണ്. അദ്ദേഹം ഒരു പാസ്റ്ററോ സഭാധ്യക്ഷനോ ആയാൽ ഇത്രയും അതിശയോക്തി നമുക്കുണ്ടാവുകയില്ല. പക്ഷേ ചെറിയവരെയും വലിയവരെയും ദൈവവചനം പഠിപ്പിക്കാനാണ് ജിമ്മി കാർട്ടർ ജീവിതത്തിൽ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ വീഴ്ചയെ തുടർന്ന് ശരീരത്തിന് കേടുണ്ടാകുന്നത് വരെ ജിമ്മി കാർട്ടർ സൺഡേ സ്കൂൾ അധ്യാപകനായിരുന്നു. എത്രയോ വലിയൊരു മാതൃകയാണ് അദ്ദേഹം നമുക്ക് കാട്ടിത്തരുന്നത്. ലോകത്തിലുള്ള ഏത് സ്ഥാനത്തിന് മുകളിലാണ് ദൈവത്തിന് വേണ്ടിയുള്ള ചെറിയ ദൗത്യങ്ങൾ പോലുമെന്ന് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പാകിസ്ഥാനിൽ മതനിന്ദാ കുറ്റത്തിന് വധശിക്ഷ വിധിക്കപ്പെട്ട ക്രൈസ്തവ ദമ്പതികൾ, ഇരുവരും വ്യാജ കുറ്റത്താൽ അകപ്പെട്ടവർ. നിയമ പോരാട്ടവുമായി ബ്രിട്ടീഷ് പാകിസ്ഥാനി ക്രിസ്ത്യൻ അസോസിയേഷൻ. ക്രൈസ്തവ നേതാക്കൾ ഇനിയും ഉണർന്നെഴുന്നേറ്റില്ലെങ്കിൽ തങ്ങൾക്ക് സഹായിക്കുവാൻ കഴിഞ്ഞെന്ന് വരില്ലെന്ന് സൗത്ത് ഓസ്ട്രേലിയൻ ഇസ്ലാമിക് അസോസിയേഷൻ പ്രസിഡന്റ്. സുഡാൻ തടവറയിൽ കഴിഞ്ഞ 13 ക്രൈസ്തവരെ ഉപാധികളോടെ മോചിതരായി. ക്രിസ്തുവിനെ ഉപേക്ഷിക്കാൻ നിർബന്ധിച്ചതിനെ തുടർന്ന് അവർ തടവറയിൽ അനുഭവിച്ചത് കഠിന പീഡ. ആഫ്രിക്കൻ രാജ്യമായ കോംഗോയിൽ എബോള പടർന്നു പിടിക്കുന്നു. മരണം 1010 കടന്നു.
ജനത്തെ കൂട്ടമായി മരണം കീഴടക്കിയേക്കാമെന്ന ആശങ്കയിൽ ലോകാരോഗ്യ സംഘടന. നൈജീരിയയിലെ കടുനയിൽ രാത്രി ഗാന പരിശീലനത്തിനിടെ പാസ്റ്റർ ഉൾപ്പെടെ 17 വിശ്വാസികളെ ഇസ്ലാമിക് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയി. ബന്ദികളെ കണ്ടെത്താനോ തീവ്രവാദികൾ പ്രതികരിക്കാനോ തയ്യാറായിട്ടില്ലെന്നും റിപ്പോർട്ട്. ബൈബിൾ വായനയും പ്രാർത്ഥനയും തന്റെ ദിനചര്യയുടെ ഭാഗമെന്ന YSR കോൺഗ്രസ് നേതാവ് ജഗൻമോഹൻ റെഡ്ഡി. ജഗൻ ഇനി ആന്ധ്രയുടെ മുഖ്യമന്ത്രി കസേരയിലേക്ക്. കുവൈറ്റിൽ 5.5 ലക്ഷത്തോളം വിദേശികളുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കി. സൗദി പ്രിവിലേജ്ഡ് ഇഖാമയിൽ പ്രതീക്ഷയുമായി മലയാളി വ്യവസായികൾ. തൊഴിൽ നൽകാനും തൊഴിലെടുക്കാനുമുള്ള അനുമതി സഹായകമാകുമെന്നും പ്രതീക്ഷ. സ്പെഷ്യൽ സ്റ്റോറി, ചെറിയ സൺഡേ സ്കൂളിലെ വലിയ അധ്യാപകൻ. ഇതോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. ബുള്ളറ്റിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാം. ബുള്ളറ്റിൻ പുനഃസംപ്രേഷണം തിങ്കളാഴ്ച രാവിലെ കാണാം. ഈ ബുള്ളറ്റിൻ്റെ മറ്റ് എപ്പിസോഡുകൾ യൂട്യൂബിൽ കാണാവുന്നതാണ്. നമസ്കാരം.